ജോൺ ഡീർ 5103S തമിഴ്നാട് ലൊക്കേഷൻ 2011 മോഡൽ വിൽപ്പനക്കുള്ളതാണ്. താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓയിൽ ബ്രേക്ക്, പവർ സ്റ്റിയറിംഗ്, ഡ്യുവൽ ക്ലച്ച്, അതുപോലെ ഫ്രണ്ട് പമ്പർ. ടയർ ഏകദേശം 90% ഉണ്ട്. വലിയ ടയർ. ഫ്രണ്ട് ടയർ 50% ഉള്ളൂ. തമിഴ്നാട് ലൊക്കേഷനിലാണ് വണ്ടി കിടക്കുന്നത്. താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. ഓക്കെ, താങ്ക് യു.